ഡിയർ സ്റ്റുഡൻസ്, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ എന്താണ് കൂളിംഗ് സിസ്റ്റം, അതുപോലെ എയർ കൂളിംഗ് സിസ്റ്റം എന്താണെന്നെല്ലാം പഠിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂളിംഗ് സിസ്റ്റം പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് എയർ കൂളിംഗ് സിസ്റ്റം, അതുപോലെ തന്നെ ഒന്ന് വാട്ടർ കൂളിംഗ് സിസ്റ്റം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വാട്ടർ കൂളിംഗ് സിസ്റ്റത്തിനെ കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഈ ഒരു പേരിൽ നിന്ന് നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? വാട്ടർ കൂളിംഗ് സിസ്റ്റം സ്വാഭാവികമായിട്ട് എന്താണ്, വാട്ടർ വെച്ചിട്ടായിരിക്കും എഞ്ചിൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ കുറയ്ക്കുന്നുണ്ടാവുക. ഒരു ലോക്കലായിട്ടുള്ള ഒരാൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന പോയിൻ്റ് അതാണ്. ഓക്കെ, ജസ്റ്റ് അതൊന്ന് മനസ്സിൽ വയ്ക്കുക. നമുക്കൊന്ന് വായിച്ചു നോക്കാം. എൻ ഇൻറ്റേർണൽ കമ്പസ്റ്റൻ എഞ്ചിൻ വിത്ത് എ ജാക്കറ്റ് കൂളിംഗ് സിസ്റ്റം in which liquid, usually water, is circulated to maintain acceptable operating temperature of machine parts. സിമ്പിൾ ഇംഗ്ലീഷാണ് അവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നോക്കിയിട്ട് പറയാം. എന്താ പറയുന്നത്? യൂഷ്വലി വാട്ടർ, ലിക്വിഡ് എന്നാണ് പറയുക, ലിക്വിഡ് കൂളിംഗ് ആണ്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന ലിക്വിഡ് എന്ന് പറഞ്ഞാൽ വാട്ടറാണ്. ഈസ് സർക്കുലേറ്റഡ് പറഞ്ഞാൽ ചുറ്റി സഞ്ചരിക്കുന്നു. ടു മെയിൻറ്റെയിൻ അക്സെപ്റ്റബിൾ ഓപ്പറേറ്റിംഗ് ടെമ്പറേച്ചർ ഓഫ് മെഷീൻ പാർട്സ്. മെഷീൻ പാർട്സിൻ്റെ കൃത്യമായിട്ടുള്ള ടെമ്പറേച്ചർ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് വാട്ടർ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാണ്? കൂളിംഗ് ചെയ്യണം. അതാണ് എന്ത് വാട്ടർ കൂളിംഗ് സിസ്റ്റം എന്നുള്ള പ്രോഗ്രാമിൽ നടക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, പിന്നെ അതിലെ രണ്ടാമത്തെ പോയിൻ്റ് എന്താണ്? ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ ലാർജ് എൻജിൻസ്. വലിയ എൻജിനുകളിലാണ് എന്ത് സ്വാഭാവികമായിട്ടും വാട്ടർ കൂളിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്നത്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു, ചെറിയ വാഹനങ്ങൾ, ചെറിയ എൻജിനുകളിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? എയർ കൂളിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ വാട്ടർ കൂളിംഗ് സിസ്റ്റം എവിടെയാണ്? കുറച്ച് വലിയ എഞ്ചിനുകളിലാണ് ഉപയോഗിക്കുന്നത്. എക്സാമ്പിളായിട്ട് പവർ ടിൽറ്റർ, ബസ്, ട്രക്ക്, അങ്ങനെ ഒരുപാട് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വാട്ടർ കൂൾഡ് എഞ്ചിൻ, നമ്മൾ നേരത്തെ എയർ കൂൾഡ് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? എഞ്ചിൻ സിലിണ്ടറിന് ചുറ്റും എന്തുണ്ടായിരിക്കും? കൂളിംഗ് ഫിൻസുകൾ ഉണ്ടായിരിക്കും അല്ലേ? കൂളിംഗ് ഫിൻസുകൾ ഉണ്ടായിരിക്കും. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം എന്നൊക്കെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വാട്ടർ കൂളിംഗ് സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ വാട്ടർ കൂൾഡ് എഞ്ചിനുകളുടെ സിലിണ്ടറിന് ചുറ്റും വാട്ടർ ജാക്കറ്റാണ് ഉണ്ടാവുക. ഓക്കെ, നേരത്തെ പറഞ്ഞിട്ടുള്ള കൂളിംഗ് ഫിൻസുകൾക്ക് പകരം ആരുണ്ടായിരിക്കും? വാട്ടർ ജാക്കറ്റ് ഉണ്ടായിരിക്കും. ആരുണ്ടാവുക? വാട്ടർ ജാക്കറ്റ്. ഓക്കെ, നേരത്തെ നമ്മൾ കൂളിംഗ് ഫിൻസ് ആണോ പറഞ്ഞത്. ഇനി പറയുന്നത് എന്താണ്? വാട്ടർ ജാക്കറ്റ് ഉണ്ടായിരിക്കും. ഈ ജാക്കറ്റിലൂടെ എന്ത് ചെയ്യും? ഒഴുകുന്ന വെള്ളം സിലിണ്ടർ ഭിത്തിയിൽ നിന്നും ചൂട്, എഞ്ചിൻ്റെ ഭാഗങ്ങളിൽ നിന്നൊക്കെയുള്ള ചൂട് എന്ത് ചെയ്യും? ആഗിരണം ചെയ്യും. ഓക്കെ, ആഗിരണം ചെയ്തിട്ട് റേഡിയേറ്ററിലേക്ക് എത്തിക്കുക. ആ റേഡിയേറ്ററിൽ നിന്നാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്? തണുത്ത വെള്ളം വീണ്ടും എഞ്ചിനിലേക്ക് ഒഴുകുന്നത്. ഓക്കെ, നമ്മൾ നേരത്തെ എയർ കൂളിംഗ് സിസ്റ്റത്തിൽ കൂളിംഗ് ഫിൻസ് ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. ആ കൂളിംഗ് ഫിൻസുകൾക്ക് പകരം എന്തുണ്ടായിരിക്കും? വാട്ടർ ജാക്കറ്റ്സ് ഉണ്ടായിരിക്കും. ഈ വാട്ടർ ജാക്കറ്റ്സ് സിലിണ്ടറിന് ചുറ്റും ഉണ്ടായിരിക്കും. ആ സിലിണ്ടറിൽ നിന്നുള്ള ചൂടും കാര്യങ്ങളൊക്കെ ഈ വാട്ടർ ജാക്കറ്റിലെ വാട്ടർ എന്ത് ചെയ്യും? ആഗിരണം ചെയ്തിട്ട് ചൂടുള്ള വെള്ളം റേഡിയേറ്ററിൽ പോകും. റേഡിയേറ്ററിൽ നിന്നും ആ റേഡിയേറ്ററാണ് എന്ത് ചെയ്യുന്നത്? ആ ചൂടുള്ള വെള്ളത്തിനെ തണുപ്പിച്ചിട്ട് വീണ്ടും എഞ്ചിനിലേക്ക് കടത്തിവിടുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് എന്ത് ഒരു വാട്ടർ കൂളിംഗ് സിസ്റ്റത്തിൻ്റെ സിമ്പിളായിട്ടുള്ള ഡെഫിനിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് വാട്ടർ കൂളിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പാർട്സുകളോട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. ഇപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? ജസ്റ്റ് ഈ പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇതാണ് എന്ത് നമ്മുടെ വാട്ടർ കൂളിംഗ് സിസ്റ്റത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ഇതിൽ റേഡിയേറ്റർ എന്ന് പറയുന്ന ഒരു ഭാഗം, ഇത് നമ്മളെല്ലാവരും കേട്ടിട്ടും ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുമുള്ളൊരു ഭാഗമാണ് അല്ലേ? റേഡിയേറ്റർ ഒരുപാട് തവണ കേട്ട് പരിചയമുള്ള ഒരു വാക്കാണ് റേഡിയേറ്റർ എന്നുള്ളത്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വാട്ടർ പമ്പ്, വാട്ടർ ജാക്കറ്റ്സ്, ഫാന്, അതുപോലെ തെർമോസ്റ്റാറ്റ്. ഈ 5 പാർട്സും എന്താണ്? വാട്ടർ കൂളിംഗ് സിസ്റ്റത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടുകളാണ്. ഓക്കെ, ഇത് നമുക്ക് പിന്നീട് വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. ഇപ്പോൾ നിങ്ങൾ ജസ്റ്റ് ആ പോയിന്റ് മാത്രം ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഒരു വാട്ടർ കൂളിംഗ് സിസ്റ്റത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ ഏതെന്നൊക്കെ ചോദിച്ചാൽ വാട്ടർ ജാക്കറ്റ്സ്, വാട്ടർ പമ്പ്, ഫാൻ, തെർമോസ്റ്റാറ്റ്, റേഡിയേറ്റർ. ഓക്കെ, നമ്മൾ എയർ കൂളിംഗ് സിസ്റ്റത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിലിണ്ടറിന് ചുറ്റും എന്തുണ്ടായിരിക്കും? ഫിൻസുകൾ ഉണ്ടായിരിക്കും. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ചുറ്റുഭാഗത്ത് കാണുന്നതാണ് എന്ത്? വാട്ടർ ജാക്കറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ആ വാട്ടർ ജാക്കറ്റ്സ് എന്നുള്ള ചൂടുള്ള വെള്ളമാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ നേരെ റേഡിയേറ്ററിലേക്ക് എത്തിക്കുന്നത്. റേഡിയേറ്റർ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ഈ ചൂടുള്ള വെള്ളത്തെ താപമൊക്കെ ആഗിരണം ചെയ്ത് തണുത്ത വെള്ളമായിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്? എഞ്ചിനിലേക്ക് തന്നെ കടത്തിവിടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇത്ര സിമ്പിളായിട്ടുള്ളൊരു പ്രൊസീജിയറാണ് എന്ത് ചെയ്യുന്നത്? ഈ വാട്ടർ കൂളിംഗ് സിസ്റ്റത്തിൽ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വാട്ടർ കൂളിംഗ് സിസ്റ്റത്തിൻ്റെ അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത്, അതായത് ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഫസ്റ്റ് പോയിന്റ് നോക്കാം. യൂണിഫോം കൂളിംഗ് ഓഫ് സിലിണ്ടർ ഹെഡ് ആൻഡ് വാൾവ്സ്. എന്താണ് യൂണിഫോം കൂളിംഗ് ഓഫ് സിലിണ്ടർ ഹെഡ്, വാൾവ്, ആ ഭാഗങ്ങളൊക്കെ യൂണിഫോം കൂളിംഗ് എന്ന് പറഞ്ഞാൽ ഒരേപോലെ ആയിരിക്കും. ഏറ്റക്കുറച്ചിലുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. യൂണിഫോം ആയിട്ട് ഇപ്പോൾ നമ്മൾ എക്സാമ്പിളായിട്ട് ഇപ്പോൾ യൂണിഫോം ഇടുന്നുണ്ട് അല്ലേ കോളേജിലൊക്കെ. അപ്പോൾ എന്തായിരിക്കും? എല്ലാവരും ഒരേപോലെ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂണിഫോം യൂസ് ചെയ്യുന്നത്. ആ ഒരു വേർഡ് മനസ്സിലുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, യൂണിഫോം കൂളിംഗ് ഓഫ് സിലിണ്ടർ ഹെഡ് ആൻഡ് വാൾവ്സ്. ഓക്കെ,
അടുത്ത പോയിന്റ് എന്താണ് പറയുന്നത്? ബെറ്റർ ഫ്യൂവൽ കൺസപ്ഷൻ ഓഫ് എൻജിൻ, അല്ലേ? ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ഫ്യൂവൽ കൺസപ്ഷൻ നന്നായിരിക്കുക എന്നുള്ളത്. അതായത് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും. കാരണം എൻജിൻ ചൂടാവാതെ കൃത്യമായിട്ടുള്ള ടെമ്പറേച്ചറിൽ കൊണ്ട് നടന്നാൽ തന്നെ എൻജിൻ്റെ ലൈഫ്, എൻജിൻ്റെ ഡാമേജ് കുറയും, നമുക്ക് നല്ലൊരു മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. മൂന്നാമത്തെ പോയിന്റ് നോക്കാം. ഹയർ ഹീറ്റ് ട്രാൻസ്ഫർ റേറ്റ് കമ്പയർ ടു എയർ കൂളിംഗ്. എയർ കൂളിനെ വെച്ച് നോക്കുമ്പോൾ ഹയർ ഹീറ്റ് ട്രാൻസ്ഫർ ആണ്. നല്ല രീതിയിൽ തണുപ്പിക്കാൻ പറ്റും, നല്ല രീതിയിൽ ഹീറ്റ് എന്ത് ചെയ്യാൻ പറ്റും, ട്രാൻസ്ഫർ ചെയ്ത് കൃത്യമായിട്ടുള്ള പ്രോസസ്സ് അവിടെ നടക്കും. ഓക്കെ, എയർ കൂളിനേക്കാളും ബെറ്റർ ആണ്. അതുപോലെ എൻജിൻ ഈസ് ലെസ് നോയ്സി. എൻജിന് അധികം സൗണ്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ എയർ കൂളിങ്ങിൻ്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, എൻജിന് സൗണ്ട് ആംപ്ലിഫൈ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ വാട്ടർ കൂളിംഗ് സിസ്റ്റത്തിൽ ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. എൻജിൻ്റെ നോയ്സും കാര്യങ്ങളൊക്കെ എന്തായിരിക്കും, കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എന്ത് അഡ്വാൻറ്റേജസ് ഓഫ് വാട്ടർ കൂളിംഗ് സിസ്റ്റത്തിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എന്ത് നമ്മുടെ വാട്ടർ കൂളിംഗ് സിസ്റ്റത്തിൻ്റെ അഡ്വാൻറ്റേജസ്. എന്തൊക്കെയാണ്? യൂണിഫോം കൂളിംഗ് ഓഫ് സിലിണ്ടറാണ്, എല്ലാ ഭാഗത്തും ഒരേപോലെ കൂളിങ്ങും കാര്യങ്ങളും നടക്കും. അതുപോലെ ഫ്യൂവൽ കൺസപ്ഷനൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും. ഹീറ്റ് ട്രാൻസ്ഫർ, എയർ കൂളിങ്ങിനെ അപേക്ഷിച്ച് ഹീറ്റ് ട്രാൻസ്ഫറൊക്കെ എന്താണ്, നല്ല ബെറ്ററാണ്. എൻജിൻ്റെ നോയ്സും കാര്യങ്ങളൊക്കെ വളരെയധികം കുറവാണ്. ഇതൊക്കെയാണ് എന്ത് നമ്മുടെ വാട്ടർ കൂളിംഗ് സിസ്റ്റത്തിൻ്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും എന്തുണ്ടായിരിക്കും, ഡിസഡ്വാൻറ്റേജസ് പഠിക്കാനുണ്ടാവും. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഡിസഡ്വാൻറ്റേജസ് ഓഫ് വാട്ടർ കൂളിംഗ് സിസ്റ്റം. ഓക്കെ, എന്തൊക്കെയാണ് ഡിസഡ്വാൻറ്റേജസ് എന്ന് നോക്കാം. ഡിപ്പെൻഡ്സ് അപ്പോൺ ദ സപ്ലൈ ഓഫ് വാട്ടർ. എന്താ പറയുന്നത്? ഫസ്റ്റ് പോയിന്റ്, ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് പറഞ്ഞാൽ ഇതിൻ്റെ ഡിപ്പെൻഡ്സ് അപ്പോൺ ദ സപ്ലൈ ഓഫ് വാട്ടർ. വാട്ടർ എങ്ങനെയാണോ സപ്ലൈ ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും കൂളിങ്ങും കാര്യങ്ങളും നടക്കുക. അത് ഇതിൻ്റെ എന്താണ്, ഒരു പോരായ്മയാണ്. ഓക്കെ, ഡിപ്പെൻഡ്സ് അപ്പോൺ ദ സപ്ലൈ ഓഫ് വാട്ടർ, അതെന്താണ്, ഒരു പോരായ്മയാണ്. പിന്നീട് എന്താണ് വരുന്നത് നോക്കാം. റിക്വയർ മോർ മെയിൻ്റനൻസ് ആൻഡ് കെയർ ഫോർ ഇറ്റ്സ് പാർട്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും രണ്ടാമത്തെ പോയിന്റ് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ. മെയിൻ്റനൻസും അതുപോലെ കേടുപാടുകളൊക്കെ വന്ന് അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ട് എന്തുണ്ട്, എയർ കൂളിങ്ങിനേക്കാളും കൂടുതലാണ് എന്ത് നമ്മുടെ വാട്ടർ കൂളിങ്ങിന്. അതൊരു പോരായ്മയാണ്. മൂന്നാമത്തെ പോയിന്റ് നോക്കാം. എക്സ്ട്രാ പവർ ഈസ് റിക്വയർഡ് ടു ഡ്രൈവ് ദ ലിക്വിഡ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള എയർ കൂളിംഗ് സിസ്റ്റത്തിൽ അതിൽ വേറെ എക്സ്ട്രാ കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. പക്ഷേ നമുക്ക് ഈ വാട്ടർ കൂളാകുമ്പോൾ ഈ വാട്ടർ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് വേണ്ടി വരും, ഒരു എക്സ്ട്രാ പവർ ഉപയോഗിക്കണം. ഓക്കെ, എക്സ്ട്രാ പവർ ഉപയോഗിച്ച് കഴിഞ്ഞാലല്ലേ വാട്ടറിന് സർക്കുലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ. വാട്ടറിനെ സർക്കുലേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് വേണ്ടി വരും, ഒരു എക്സ്ട്രാ പവർ ഉപയോഗിക്കണം. അത് ഇതിൻ്റെ എന്താണ്, ഒരു പോരായ്മയാണ്. അതിൽ ലാസ്റ്റ് പറയുന്നത് എന്താണ്, ദ വാട്ടർ പമ്പ് വിച്ച് സർക്കുലേറ്റ്സ് വാട്ടർ അബ്സോർബ്സ് കൺസിഡറബിൾ പവർ. എന്താണ്, നമ്മൾ ഈ വാട്ടർ പമ്പ് സർക്കുലേറ്റ് ചെയ്യുമ്പോൾ എന്താണ്, വാട്ടർ അബ്സോർബ് കൺസിഡറബിൾ പവർ, ചെറിയ രീതിയിൽ പവർ എന്ത് ചെയ്യും, അബ്സോർവ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് നമ്മുടെ വാട്ടർ കൂളിംഗ് സിസ്റ്റത്തിൻ്റെ ഡിസഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തൊക്കെ നോക്കി, എന്താണ് വാട്ടർ കൂളിംഗ് സിസ്റ്റം എന്ന് നോക്കി, അതുപോലെ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഇത് ഉപയോഗിക്കുക നോക്കി, അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വാട്ടർ ജാക്കറ്റ്, വാട്ടർ പമ്പ്, ഫാന്, തെർമോസ്റ്റാറ്റ്, റേഡിയേറ്റർ, ഇതൊക്കെയാണ് പ്രധാന ഭാഗങ്ങളെന്ന് പറഞ്ഞു. അതിനുശേഷം അതിൻ്റെ ഗുണങ്ങൾ, വാട്ടർ കൂളിംഗ് സിസ്റ്റത്തിൻ്റെ അഡ്വാൻറ്റേജസ് പറഞ്ഞു, അതിൻ്റെ ഡിസഡ്വാൻറ്റേജസും പറഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് വാട്ടർ കൂളിംഗ് സിസ്റ്റം, ഒരുപാട് ടൈപ്പ് വാട്ടർ കൂളിംഗ് സിസ്റ്റം ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ലിക്വിഡ് കൂളിംഗ് സിസ്റ്റം ടൈപ്സ്. ഓക്കെ, 4 ടൈപ്പുകളാണ് പ്രധാനമായിട്ടുള്ളത്. പക്ഷേ ഇതിൽ നമ്മൾ 2 മാത്രം പഠിച്ചാൽ മതി. ഓക്കെ, ആദ്യം ഏതൊക്കെയാണ് 4 നോക്കാം. തെർമോസൈഫൺ സിസ്റ്റം, ഫോഴ്സ്ഡ് സർക്കുലേഷൻ കൂളിംഗ് സിസ്റ്റം, അല്ലെങ്കിൽ പമ്പ് സർക്കുലേഷൻ എന്നും പറയും കേട്ടോ. ഫോഴ്സ്ഡ് സർക്കുലേഷൻ അല്ലെങ്കിൽ പമ്പ് സർക്കുലേഷൻ. നമ്മുടെ സിലബസിലൊക്കെ പമ്പ് സർക്കുലേഷൻ കൂളിംഗ് സിസ്റ്റം എന്നാണ്. അപ്പോൾ അങ്ങനെ തന്നെ പഠിച്ചാൽ മതി. ഓക്കെ, മൂന്നാമത്തേത് ഏതാണ്, ഇവാപ്പറേറ്റീവ് കൂളിംഗ് സിസ്റ്റം. നാലാമത്തത് ഡയറക്റ്റ് ഓർ നോൺ റിട്ടേൺ സിസ്റ്റം. ഏതൊക്കെയാണ്, തെർമോസൈഫൺ സിസ്റ്റം, ഫോഴ്സ്ഡ് സർക്കുലേഷൻ കൂളിംഗ് സിസ്റ്റം അഥവാ പമ്പ് സർക്കുലേഷൻ കൂളിംഗ് സിസ്റ്റം, ഇവാപ്പറേറ്റീവ് കൂളിംഗ് സിസ്റ്റം, ഡയറക്റ്റ് ഓർ നോൺ റിട്ടേൺ സിസ്റ്റം. ഓക്കെ, ഇതിൽ ആദ്യത്തെ 2 തെർമോസൈഫൺ സിസ്റ്റം അതുപോലെ തന്നെ ഫോഴ്സ്ഡ് സർക്കുലേഷൻ കൂളിംഗ് സിസ്റ്റം, ഇത് രണ്ടുമാണ് നമുക്ക് കാര്യമായിട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ വരുന്ന വീഡിയോയിൽ ഇതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളും പറയാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യാണ്. താങ്ക് യു.